ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त काञ्चन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 4 ജ്ഞാനയോഗമാണ്. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു കർമ്മം എങ്ങനെ ചെയ്യണം, കർമ്മം എങ്ങനെ ചെയ്യണം, അതുവഴി നമ്മുടെ കർമ്മഫലത്തെ നമ്മൾ അനുഭവിക്കാത്ത വിധത്തിൽ എങ്ങനെ കർമ്മം ചെയ്യണം, നിഷ്കാമനായിട്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് വഴി നമ്മുടെ കർമ്മഫലമെല്ലാം ക്രമേണ നീങ്ങി നമുക്ക് ആ അതീന്ദ്രിയമായ ജ്ഞാനത്തിലേക്ക് അല്ലെങ്കിൽ ആധ്യാത്മികമായ ജ്ഞാനം നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന വിധത്തിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. ആത്മാവിനെ അതിന്റെ സ്വരൂപത്തിലേക്ക് അങ്ങനെ നമുക്ക് ഉയർത്തുവാൻ സാധിക്കും. അപ്പോൾ ജനകൻ മുതലായ രാജാക്കന്മാർ ഇങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചവരായിരുന്നു. തങ്ങളുടെ കർത്തവ്യം, തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കടമ, അദ്ദേഹം രാജാവായിരുന്നു, ആ രാജാവിന്റെ കർത്തവ്യം തന്റെ കടമയാണ്. ഒരു ഇതില്ലാതെ അതിന്റെ ആ രാജാവ് എന്നുള്ള പദവിയോട് ആസക്തിയില്ലാതെ, ആ ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണമെന്ന ആസക്തിയില്ലാതെ തങ്ങളുടെ തന്റെ പ്രജകളെ സംരക്ഷിക്കേണ്ടുന്ന കടമ തന്റേതാണ് എന്നുള്ള ആ ഒരു കർത്തവ്യ ബോധത്തിൽ മാത്രം ഊന്നിക്കൊണ്ട് അദ്ദേഹം തന്റെ രാജ്യം ഭരിച്ചു. തന്റെ കടമകൾ ചെയ്തത് കൊണ്ട് മാത്രം അദ്ദേഹം പരിശുദ്ധനായി ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്ന വ്യക്തിയായിരുന്നു ജനകൻ മുതലായ രാജാക്കന്മാർ എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെയുള്ളവർക്ക് ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് കർത്തവ്യങ്ങളൊന്നും ചെയ്യാനില്ല. കാരണം നമ്മൾ കടമകളും കർത്തവ്യങ്ങളും എല്ലാം ചെയ്യുന്നത് നമ്മൾ സ്വയം പരിശുദ്ധരാകുവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള, ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള നമ്മളുടേതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ സ്വയം പരിശുദ്ധരാകുവാൻ വേണ്ടിയിട്ടാണ്, നിഷ്കാമനായിട്ട് കർത്തവ്യ ബോധത്തോടു കൂടി മാത്രം ചെയ്യുന്നത്. അതിന്റെ വരും വരായികകളോ അല്ലെങ്കിൽ ലാഭനഷ്ടങ്ങളോ അല്ലെങ്കിൽ പരാജയങ്ങളോ ഒന്നും നോക്കാതെ ഇത് ഞാൻ ചെയ്യേണ്ട കടമയാണ് എന്നുള്ള ഒരേ ഒരു ചിന്തയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഒരു ലോഭവും ഇല്ലാതെ ആ കർത്തവ്യങ്ങൾ ശരിയായ രീതിയിൽ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കൽമഷങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതുവഴി എന്ത് സംഭവിക്കുന്നു? നമ്മൾ പരിശുദ്ധരാകുന്നു. ക്രമേണ നമ്മളുടെ കർമ്മഫലം നീങ്ങി നമുക്ക് അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ആ അതീന്ദ്രിയ ജ്ഞാനം നമ്മൾ ലഭിക്കുന്നത് എങ്ങനെ? ഈ അധ്യായത്തിലൂടെ ഭഗവാൻ ആ അതീന്ദ്രിയമായ ജ്ഞാനം എന്താണ്, പിന്നെയോ ആ അതീന്ദ്രിയമായ ജ്ഞാനം ലഭിക്കുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ആ ജ്ഞാനം ലഭിച്ചത് കൊണ്ട് നമ്മിൽ എന്ത് മാറ്റങ്ങൾ ഉണ്ടാകുന്നു മുതലായ എല്ലാ കാര്യങ്ങളും ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. അതീന്ദ്രിയമായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായ ജ്ഞാനം, ഭൗതികമായ ജ്ഞാനമല്ല. ആധ്യാത്മികമായ ജ്ഞാനം ലഭിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഭൗതികതയെ മറികടന്ന് നമ്മളുടെ ജീവാത്മാവിന് ആധ്യാത്മികമായ അവസ്ഥയിലേക്ക്, നമ്മൾ ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ആ ജീവാത്മാവിന് ആധ്യാത്മികമായ അവസ്ഥയിലേക്ക് ഉയരുവാൻ സാധിക്കുന്നു.
ഈ ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം പരിശുദ്ധമാകുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കുന്നു. മരണവേളയിലും അതേ അവസ്ഥയിൽ നമ്മൾ തുടരുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ പരമപദവും പോകുവാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള ആ ആത്മീയമായ ജ്ഞാനം എങ്ങനെ ലഭിക്കുന്നു, എവിടെ നിന്ന് ലഭിക്കുന്നു, നമ്മൾ ആ ജ്ഞാനം ലഭിക്കുവാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് മുതലായ കാര്യങ്ങൾ ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. ശ്രീ ഭഗവാൻ ഉവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഈ യോഗം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞതുപോലെ ആ കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ഓരോ മനുഷ്യരും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുന്നവർക്ക് എല്ലാവർക്കും കർമ്മം ചെയ്യാനുള്ള കടമയുണ്ട്. ആ കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ എങ്ങനെ പരിശുദ്ധരാകണം, പരിശുദ്ധരായി എങ്ങനെ ഭഗവാനുമായിട്ട് നമ്മുടെ ആ മറന്നുപോയ ബന്ധത്തെ എങ്ങനെ പുനഃസ്ഥാപിക്കണം. യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് നമ്മുടെ ബന്ധത്തെ പുനഃസ്ഥാപിക്കുക. ഇപ്പോൾ നമ്മൾ ആ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ മറന്നിരിക്കുന്നു, നമുക്കതിനെ കുറിച്ച് ഓർമ്മയില്ല. ജീവാത്മാവ് താൻ ഈ ശരീരമാണ് എന്നുള്ള ബോധത്തിലാണ് ഇരിക്കുന്നത്. അവബോധം മലിനമാണ്. ആ അവബോധത്തെ പരിശുദ്ധമാക്കി അവബോധത്തെ കൃഷ്ണാവബോധമാക്കുന്നത് എങ്ങനെ എന്നുള്ള ആ യോഗത്തെ മുൻപ് ഭഗവാൻ വിവസ്വാൻ എന്ന സൂര്യദേവന് ഉപദേശിച്ചിരുന്നു. അതുമല്ല ഭഗവാൻ ഇവിടെ പറയുന്നത് ആ യോഗം എന്നുള്ളത് അവ്യയമാണ് എന്ന് പറയുന്നു, ഒരിക്കലും നശിക്കാത്തതാണ്, സനാതനമായ യോഗമാണ് അത് എന്ന് ഭഗവാൻ പറയുന്നു. എന്തുകൊണ്ടാണ് അത് സനാതനമാകുന്നത്? ഭഗവാനുമായിട്ട് നമ്മുടെ ബന്ധം സനാതനമാണ് എന്നതുകൊണ്ട് തന്നെ. ഭഗവാനും ശാശ്വതനാണ്, നമ്മൾ ജീവാത്മാക്കളും ശാശ്വതരാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള നമ്മുടെ ഈ ശരീരം മാത്രമാണ് നശ്വരമായിട്ടുള്ളത്. അപ്പോൾ ഭഗവാനും നമ്മൾ ജീവാത്മാക്കളും ശാശ്വതരായിരിക്കുമ്പോൾ നമ്മൾ തമ്മിലുള്ള ബന്ധവും ശാശ്വതമാണ്, അതിന് ഒരു വീഴ്ചയും പറ്റുന്നില്ല. പക്ഷെ ഭഗവാന് അതെല്ലാം ഓർമ്മയുണ്ട്, നമുക്കത് ഓർമ്മയില്ല എന്ന് മാത്രം. അതുകൊണ്ട് ഭഗവാൻ നമ്മളെ തിരിച്ചു വിളിക്കുവാനായിട്ട്, ഭഗവാൻ അറിയാം നമ്മൾ എല്ലാവരും ഭഗവാന്റെ അംശരായ ജീവാത്മാക്കളാണ്, നമ്മൾ ആ കാര്യം മറന്നുപോയിരിക്കുന്നു എന്ന് ഭഗവാൻ അറിയാം. അപ്പോൾ നമുക്ക് തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാനുള്ള വഴികൾ അദ്ദേഹം ഈ യോഗത്തിലൂടെ, ഈ പലതരത്തിലുള്ള കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, ഹഠയോഗം, അഷ്ടാംഗ യോഗം, അങ്ങനെ പല വിധത്തിലുള്ള യോഗങ്ങൾ അദ്ദേഹം നമുക്ക് അവതരിപ്പിച്ചു തരുന്നു. ഏത് വിധേനയെങ്കിലും നമ്മൾ സ്വയം പരിശുദ്ധരായി ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു ചെല്ലണം എന്നുള്ള ആഗ്രഹത്തിലൂടെ. അപ്പോൾ അത് സനാതനമാണ്. അപ്പോൾ നമുക്കറിയാം, ഹിന്ദു ധർമ്മത്തെ നമ്മൾ സനാതന ധർമ്മം എന്ന് വിളിക്കുന്നു. നമുക്കൊരു മതമില്ല, ക്രിസ്ത്യൻ മതം, മുസ്ലിം മതം എന്ന പോലെ നമുക്കൊരു മതമില്ല. നമ്മൾ ആ സനാതനമായ ധർമ്മത്തെയാണ് പിന്തുടരുന്നത്. ആ സനാതനമായ ധർമ്മത്തിന്റെ കാര്യമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ സനാതനരായവർ അനുഷ്ഠിക്കേണ്ടുന്ന കർമ്മങ്ങൾ. ധർമ്മം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥായിയായിട്ടുള്ള ഒരു ഗുണമാണ്, സ്വഭാവമാണ്. ഇപ്പോൾ പഞ്ചസാരയുടെ സ്ഥായിയായിട്ടുള്ള സ്വഭാവം എന്നുള്ളത് മധുരമാണ്. തീയുടെ സ്ഥായിയായിട്ടുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ ചൂടും വെളിച്ചവുമാണ്. അതുപോലെ നമ്മൾ ജീവാത്മാക്കളുടെ സ്ഥായിയായിട്ടുള്ള സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സേവിക്കുക, ഭഗവത് അംശമായതുകൊണ്ട് അദ്ദേഹത്തെ സേവിക്കുക എന്നുള്ളതാണ് സ്ഥായിയായിട്ടുള്ള നമ്മുടെ സ്വഭാവം. അത് സനാതനമാണ്, അതിനൊരിക്കലും മാറ്റം വരുന്നില്ല. പക്ഷെ നമ്മൾ അത് മറന്നു പോയിരിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ഉള്ളിൽ, ആ ജീവാത്മാവിന്റെ ഉള്ളിൽ, ഇന്നലെ പറഞ്ഞതുപോലെ ഒരു കൊച്ചു കുട്ടി അത് 6 മാസം കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും എണീറ്റ് നിന്ന് നടക്കാൻ അത് പരിശ്രമിക്കുന്നു. കാരണം അതിന് സ്ഥായിയായിട്ടുള്ള ഒരു മനുഷ്യ ശരീരത്തിന്റെ ശരിയായിട്ടുള്ള ഒരു അറിവാണ് അതിന്റെ ഉള്ളിൽ ഉണ്ട്. ആ അറിവ് എങ്ങനെ നടക്കണം എന്നുള്ള ആ ഒരു ആകാംക്ഷ അതിനുണ്ട്. അതുകൊണ്ട് അത് എണീറ്റ് നടക്കുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടാകണം, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി പരിശ്രമിക്കും. അതുപോലെ നമ്മൾ ജീവാത്മാക്കളുടെ ഉള്ളിൽ ഭഗവാനെ സേവിക്കണമെന്നുള്ള, ഭഗവാനോടുള്ള സ്നേഹം, ഭഗവാനോടുള്ള ഭക്തി അത് ഉണ്ട്, ഉറങ്ങിക്കിടക്കുകയാണ് എന്ന് മാത്രം അതിനെ ഉണർത്തണം. കാരണം അജ്ഞാനമാകുന്ന ഈ ശരീരം ലഭിച്ചത് മൂലം, അവബോധം മലിനമാക്കപ്പെട്ടത് മൂലം ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തെ മറന്നു പോയിരിക്കുന്നു. അതിനെ ഉണർത്തിയെടുക്കേണ്ടുന്ന ആവശ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും ഈ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ കഥകളെ കുറിച്ചും കേൾക്കുമ്പോൾ നമുക്കതിൽ ആകർഷണം ഉണ്ടാകുന്നതിന്റെ കാരണം
നമ്മുടെ ഉള്ളിൽ ആ ഭഗവാനോടുള്ള സ്നേഹം ഉറങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ സനാതനമായ ധർമ്മം എന്ന് പറയുന്നത് ആ സനാതനനായ ഭഗവാനോട്, സനാതനനായ നമ്മൾ ജീവാത്മാക്കൾ തമ്മിലുള്ള ബന്ധത്തെയാണ്. അപ്പോൾ മുൻപ് കാലങ്ങളിൽ ഉള്ളവർക്കെല്ലാം അതിനെക്കുറിച്ചുള്ള അറിവുണ്ടായിരുന്നു. ഭഗവാൻ ആ അറിവ് ഈ ഭൂലോകത്തിൽ അത് പ്രചരിച്ചിരുന്നു. ഭഗവാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തു, സൂര്യദേവന് പറഞ്ഞു കൊടുത്തു, സൂര്യദേവൻ തന്റെ മകനായ മനുവിന് പറഞ്ഞു കൊടുത്തു, വൈവസ്വത മനുവിന്. വൈവസ്വത മനു ആ സമയത്തെ രാജാവായിരുന്ന തന്റെ മകൻ ഇക്ഷ്വാകുവിന്. അപ്പോൾ ഇക്ഷ്വാകു രാജ്യം ഭരിച്ചിരുന്നത് ത്രേതായുഗത്തിലാണ്. അപ്പോൾ ത്രേതായുഗത്തിലെ കാര്യമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആ സമയത്ത് ത്രേതായുഗത്തിൽ ഈ ഭഗവാൻ ഉപദേശിച്ച ഈ യോഗം എങ്ങും പ്രചരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് സനാതനമായിട്ട് ഈ ഭൂലോകത്തിൽ അത് പ്രചരിച്ചു വന്നിരുന്നു. അതാണ് സനാതന ധർമ്മം. അതായത് വരുന്ന മനുഷ്യർക്ക് എല്ലാവർക്കും, ആ കാലത്തെയും നമ്മുടെ ഈ ഭാരതത്തിലെ മുൻകാലത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു അറിവുണ്ടായിരുന്നു. നമ്മുടെ മനുഷ്യനായിട്ടൊരു ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന കർത്തവ്യം ഭഗവാനുമായിട്ട് നമ്മൾ മറന്നുപോയ ബന്ധത്തെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. അതിനെ പുനരുജ്ജീവിപ്പിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പല വഴികളും ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ കർത്തവ്യം എന്ന് മുൻപുള്ളവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പോൾ ഭഗവാൻ അത് പറയുന്നു, ഞാൻ ഈ സനാതനമായ യോഗത്തെ വിവസ്വാൻ സൂര്യദേവന് ഉപദേശിച്ചു. സൂര്യദേവൻ അത് തന്റെ പുത്രനായ മനുവിന് ഉപദേശിച്ചു. മനു അന്നത്തെ രാജാവായിരുന്ന തന്റെ മകനായ ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് സൂര്യദേവന് തന്നെ ഉപദേശിച്ചത്? അപ്പോൾ ഇവിടെ പറയുന്നു, എല്ലാ ഗ്രഹങ്ങളിലെയും ഭരണകർത്താക്കളായ രാജാക്കന്മാർ ഗ്രഹനിവാസികളുടെ സംരക്ഷണത്തിനും അവരെ കാമത്തിൽ നിന്നും ഭൗതിക ബന്ധത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിനും ആയിക്കൊണ്ട് ഭഗവത്ഗീത ശാസ്ത്രം അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാ ഗ്രഹങ്ങളുടെയും ഒരു ലീഡർ അല്ലെങ്കിൽ സൂര്യഗോള ചക്രവർത്തിയായ സൂര്യനാണ് എല്ലാ ഗ്രഹങ്ങളുടെയും തലവനായിട്ടുള്ളത്. അദ്ദേഹത്തിന് ഈ ഉപദേശങ്ങൾ ഭഗവാൻ കൊടുത്തു എന്ന് പറയുന്നു. ഗ്രഹങ്ങളുടെ അധിപനാണ് സൂര്യൻ. സൂര്യദേവനാണ് സൗരഗ്രഹ മണ്ഡലത്തെ ഭരിക്കുന്നത്. അതുകൊണ്ട് സൂര്യദേവന് ഭഗവാൻ ഇത് ഉപദേശിച്ചു. അങ്ങനെ ആ എല്ലാ ഗ്രഹങ്ങളിലെയും ആ ഗ്രഹദേവന്മാർക്ക് ഈ അറിവ് ലഭിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാൻ സൂര്യദേവൻ അത് മനുവിന് ഉപദേശിച്ചത് കൊണ്ട് മനു ഈ ഭൗതിക പ്രപഞ്ചത്തിലെ രാജാവായ ഭൂഗോളത്തിലെ രാജാവായ ഇക്ഷ്വാകുവിന് അത് പകർന്നു നൽകി. ഇക്ഷ്വാകു അത് തന്റെ പ്രജകൾക്കും തന്റെ വരുന്ന തലമുറയ്ക്കും അത് പകർന്നു നൽകുന്നു. അങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ ഉപദേശിച്ച ഭഗവത്ഗീത പരമ്പരയായിട്ട് പകർന്നു നൽകപ്പെട്ടിരുന്നു. അതുമൂലം എല്ലാ ഗ്രഹങ്ങളിലെയും ലോകവാസികൾക്ക് ഈ ആധ്യാത്മികമായ ജ്ഞാനം ആ സമയത്ത് ലഭിച്ചിരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ സൂര്യദേവൻ ഏകദേശം എത്രമാത്രം വർഷങ്ങൾക്ക് മുൻപായിരിക്കും ഇത് സൂര്യദേവന് ഭഗവാൻ ഉപദേശിച്ചത് എന്നുള്ളൊരു കണക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നു. 4,32,000 വർഷങ്ങളാണ് കലിയുഗത്തിനുള്ളത്. അതിലിപ്പോൾ 5000 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അതിനു മുൻപ് ദ്വാപരയുഗം 8 ലക്ഷത്തോളം വർഷങ്ങളാണ്. അതിനു മുൻപ് ത്രേതായുഗം 12 ലക്ഷത്തോളം വർഷങ്ങൾ. അപ്പോൾ ആ ത്രേതായുഗത്തിലാണ് ഇക്ഷ്വാകു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഇക്ഷ്വാകുവിന് കണക്ക് പ്രകാരം ഏകദേശം 20,05,000 വർഷങ്ങൾക്ക് മുൻപാണ് മനു ഈ ഉപദേശം നൽകിയത് എന്നുണ്ടെങ്കിൽ, അപ്പോൾ വിവസ്വാന് ഭഗവാൻ ഗീത ഉപദേശിച്ചത് 12,04,00,000 വർഷങ്ങൾക്ക് മുൻപായിരിക്കണം എന്ന് പറയുന്നു. അപ്പോൾ അർജുനന് ആദ്യമായിട്ടല്ല ഭഗവാൻ ഈ ഉപദേശം നൽകുന്നത്. അർജുനന് മുൻപും ഈ ഭൂഗോളത്തിൽ അല്ലെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഈ ഭഗവാൻ ഉപദേശിക്കുന്ന ഭഗവത്ഗീത പ്രചാരത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹോ സകാലേനേഹ മഹതാ യോഗോ നഷ്ടഃ പരന്തപ. പക്ഷേ ഭഗവാൻ പറയുന്നു, പരമ്പരയിലൂടെ വന്ന ഈ ജ്ഞാനം ഭഗവാൻ വിവസ്വാൻ മനുവിന്, മനു ഇക്ഷ്വാകുവിന്, ഇക്ഷ്വാകു അത് തന്റെ പരമ്പരയിലൂടെ വരുന്ന പുത്രന്മാർക്ക് പകർന്നു കൊടുത്ത് അത് ഈ ഭൂഖണ്ഡത്തിലെ എല്ലാ ദിക്കിലും പകർന്ന് ജനങ്ങൾക്കിടയിലെല്ലാം പ്രചരിച്ചു വന്നിരുന്നുവെങ്കിലും സകാലേനേഹ മഹതാ യോഗോ നഷ്ട പരന്തപ. കാലത്തിന്റെ ഒഴുക്കിൽ അത് ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോകുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ എന്തായിരിക്കും അത് മുറിഞ്ഞു പോകാൻ, നഷ്ടത്തിലാകുവാൻ കാരണം എന്തായിരിക്കും? ഏതെങ്കിലും ഒരു രാജാക്കന്മാർ
തങ്ങളുടെ ആസുരിക ബുദ്ധി മൂലം ഭഗവാന്റെ ഉപദേശങ്ങളെ എങ്ങനെയെങ്കിലും വളച്ചൊടിച്ച് പ്രചാരത്തിൽ തന്നിരിക്കണം. കാരണം ശരിയായ രീതിയിൽ ആ പരമ്പരയിലൂടെ വന്ന ആ ഭക്തിയോഗത്തെ അതിന്റെ ശരിയായ രീതിയിൽ അല്ലാതെ പ്രചരിപ്പിക്കുമ്പോൾ ക്രമേണ ആ ജ്ഞാനം, ശരിയായ ധാർമ്മികമായ ജ്ഞാനം നഷ്ടമാകുന്നു. അപ്പോൾ ഇവിടെ രാജർഷികൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് രാജാക്കന്മാരെ രാജർഷികൾ എന്ന് വിളിക്കുന്നത്? അതായത് ഋഷി തുല്യമായ ഒരു ജീവിതമായിരുന്നു അന്നത്തെ രാജാക്കന്മാർ ഭരിച്ചിരുന്നത്. രാജാക്കന്മാർ എന്നുള്ളത് രാജാവ് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് വേണം രാജ്യം ഭരിക്കുവാൻ. കാരണം നമ്മൾ ജീവാത്മാക്കൾ, മനുഷ്യർ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ജീവാത്മാക്കളും ഭഗവാന്റെ അംശമായതുകൊണ്ട് അവരെ സംരക്ഷിച്ച് അവർക്ക് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്തുവാനുള്ള വഴി കാണിച്ചു കൊടുക്കേണ്ടത് രാജാവിന്റെ കടമയാണ്. അങ്ങനെയുള്ള ഒരു ധാർമ്മികമായ ഭരണമായിരിക്കണം രാജാവ് നടത്തേണ്ടത്. അതിന് രാജാവിനും സ്വയം ഈ ആധ്യാത്മിക ജ്ഞാനം ഉണ്ടായിരിക്കണം. അങ്ങനെ ആധ്യാത്മികമായ ജ്ഞാനം കൈവന്ന ഒരു രാജാവിന് എപ്പോഴും ഓർമ്മയുണ്ടാകും താൻ ഭഗവത് അംശമായ, മറ്റുള്ളവരെ പോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ലാത്ത ഭഗവത് അംശമായ ഒരു ജീവാത്മാവാണ്. തനിക്ക് രാജ്യം ഭരിക്കുവാനുള്ള ആ ഒരു ക്ഷത്രിയ കുലത്തിൽ ജനിച്ചത് കൊണ്ട് തനിക്ക് രാജ്യം ഭരിക്കുവാനുള്ള യോഗ്യത ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രം. അതുകൊണ്ട് അവർ ആ ഭഗവാന്റെ പ്രതിനിധിയായിക്കൊണ്ട് മനുഷ്യർക്ക് ആ സത്യവും നീതിയും ജ്ഞാനവും എല്ലാം എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്ന വിധത്തിലുള്ള ഒരു ഭരണമായിരിക്കും കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് അവരെ രാജർഷികൾ എന്ന് വിളിക്കുന്നു. അതുകൂടാതെ താൻ മരണം വരെ രാജ്യം ഭരിക്കണം എന്നുള്ള മോഹം ആ കാലത്ത് ആർക്കും ഉണ്ടായിരുന്നില്ല. കാരണം തങ്ങളുടെ മക്കൾക്ക് പ്രായപൂർത്തിയായി അവർ രാജ്യം കൈയാളാനായിട്ട് പ്രാപ്തരാകുമ്പോൾ ഈ രാജാക്കന്മാർ രാജ്യം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി തങ്ങളുടെ ആ ഭക്തിയുത സേവനത്തെ പുനരുജ്ജീവിപ്പിച്ച് പിന്നീട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള പ്രയത്നങ്ങൾ നടത്തുമായിരുന്നു. അങ്ങനെയുള്ള ഭരണാധികാരികളെയാണ് രാജർഷികൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ പാരമ്പര്യ ശൃംഖല ക്രമേണ മുറിഞ്ഞു പോകുന്നത് കൊണ്ടാണ് അധർമ്മം വർദ്ധിച്ച് പിന്നീട് ആ ധർമ്മത്തിന് നഷ്ടമായ പ്രായം വരുന്നത്. കാരണം ഭഗവാന്റെ ഉപദേശങ്ങൾ അതേപടി നമ്മുടെ ആ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ധാർമ്മികമായ ഒരു ജീവിതം നയിക്കും, ആരും അധാർമികമായ ജീവിതം നയിക്കുകയില്ല. അപ്പോൾ ഈ ഉപദേശങ്ങൾ മുറിഞ്ഞു പോകുന്നത് വഴി എന്ത് സംഭവിക്കുന്നു? ജനങ്ങളെല്ലാം ആ ആധ്യാത്മിക ജ്ഞാനം ലഭിക്കാത്തത് മൂലം ജനങ്ങളെല്ലാം അധർമ്മികളായിട്ട് തീരുന്നു, അസുര സ്വഭാവമുള്ളവരായിട്ട് തീരുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഭഗവാൻ പറയുന്നത് അങ്ങനെ വരുമ്പോഴാണ് ഞാൻ അവതരിക്കുന്നത് എന്ന്. അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇവിടെ ഭഗവാന്റെ ആ ശിഷ്യ പരമ്പര ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഭഗവത്ഗീത യഥാരൂപം എഴുതിയിട്ടുള്ള ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ ആ പരമ്പരയിലെ 32ാമത്തെ ശിഷ്യനായിട്ട് ഭക്തനായിട്ട് വരുന്നു, ആചാര്യരായിട്ട് വരുന്നു. സയേവായം മയാ തേദ്യ യോഗഃ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പോൾ അർജുനൻ ഭഗവാന്റെ ഭക്തനായിരുന്നു, ഭഗവാന്റെ സുഹൃത്തുമായിരുന്നു. അതുകൊണ്ട് ഭഗവാൻ ഈ ഭഗവത്ഗീത ഉപദേശിക്കുവാനായിട്ട് അർജുനനെ തെരഞ്ഞെടുത്തു. കാരണം ഒരു ഭക്തന് മാത്രമേ ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടാകുകയുള്ളൂ. ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസമുള്ളവർക്ക് ഈ ഭഗവാന്റെ ഉപദേശങ്ങളെ അതേപടി സ്വീകരിക്കുവാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് അർജുനൻ ഭഗവാന്റെ ഭക്തനും ഉറ്റമിത്രവുമായതുകൊണ്ട് ഭഗവാൻ ഈ ഉപദേശങ്ങൾ അർജുനൻ ഉപദേശിച്ചു എന്നിവിടെ പറയുന്നു. അപ്പോൾ അർജുനന് സംശയമായി. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുൻപ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാപര യുഗത്തിലാണ് അവതരിച്ചത്. വിവസ്വാൻ എത്രയോ വളരെ മുൻപ് തന്നെ സൂര്യഗ്രഹത്തിന്റെ രാജാവായിരുന്നു. അങ്ങനെ ഉള്ളപ്പോൾ ഭഗവാൻ വിവസ്വാൻ ഉപദേശിച്ചു എന്ന് പറയുന്നത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് അർജുനൻ ചോദിക്കുന്നു. അത് അർജുനന് ഭഗവാനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? തീർച്ചയായിട്ടുമല്ല. പിന്നെയോ അർജുനന് ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമുണ്ട്. എങ്കിലും ഇനി വരുന്ന കാലത്തെ ജനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പോകുന്നത്, ഈ ഭഗവത്ഗീത ഉപയോഗിക്കുന്നത് നമ്മൾ കലികാലത്തെ ജനങ്ങളാണ്. അപ്പോൾ വരുന്ന തലമുറകളിലെ ജനങ്ങൾക്ക് ആ ഭഗവാന്റെ വാക്കുകളിൽ പൂർണ്ണമായ വിശ്വാസവും അങ്ങനെ ഭഗവാനെ അംഗീകരിക്കുവാനും വേണ്ടിയിട്ടാണ്
ഭഗവാൻ അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എന്നിവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, കൃഷ്ണനെ പരംപുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത അസുരന്മാർക്ക് വേണ്ടിയാണ് കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളെ പോലെ അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. ഈ പ്രശ്ന നിവൃത്തിക്കായി അതിനെക്കുറിച്ച് ആധികാരികമായി കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് അർജുനൻ ഇങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഭഗവാന്റെ നാവിൽ നിന്ന് തന്നെ ഇതിനെക്കുറിച്ചുള്ള ഉത്തരം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ അത് സ്വീകരിക്കും. ഇല്ലെങ്കിൽ നമുക്കറിയാം, ഇപ്പോഴത്തെ ജനങ്ങൾക്ക് എന്തിനും ഏതിനും ചോദ്യങ്ങൾ ചോദിച്ച് മനുഷ്യരെ വലയ്ക്കുന്നത് ഒരു സ്വഭാവമാണ്. ഇപ്പോൾ കലിയുഗത്തിലെ ജനങ്ങൾക്ക് ഒന്നിലും വിശ്വാസമില്ല, ആധ്യാത്മികമായ ഒന്നിലും ഒട്ടും തന്നെ വ്യത്യാസമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭഗവാൻ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകിയില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ ആരും ഈ ഭഗവത്ഗീത സ്വീകരിക്കില്ല. അതുകൊണ്ട് അർജുനൻ അതറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. കൃഷ്ണന്റെ പരമാധികാരം ഏവരും അംഗീകരിക്കുന്നതാകയാൽ അദ്ദേഹം തന്നെ അത് സ്വയം വെളിവാക്കണം എന്നതായിരുന്നു അർജുനന്റെ ഉദ്ദേശം. അപ്പോൾ ഭഗവാൻ അതിന് ഉത്തരം എന്താണ് നൽകുന്നത്? ശ്രീ ഭഗവാൻ ഉവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, പരന്തപ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ കീഴടക്കുന്നവൻ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഭഗവാനും 2-ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനും നീയും ഈ കാണുന്ന രാജാക്കന്മാരെല്ലാവരും അനാദികാലം മുതൽക്ക് ഇതിനു മുൻപും ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്, ആർക്കും നാശമില്ല എന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. അതുപോലെ ഭഗവാൻ പറയുന്നു, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്ക് അതെല്ലാം ഓർക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അർജുനൻ ഭഗവത് അംശമായ ഒരു ജീവാത്മാവ് മാത്രമായതുകൊണ്ട് അർജുനന്റെ ശരീരം മാറുമ്പോൾ അർജുനന് പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുന്നു. പക്ഷെ ഭഗവാൻ ആണെങ്കിലോ അദ്ദേഹം അവ്യയനായിട്ട് അതീന്ദ്രിയമായ ശരീരത്തോടു കൂടി തന്നെയാണ് ഓരോ അവതാരത്തിലും അദ്ദേഹം അവതരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് മുൻ ജന്മങ്ങളെ കുറിച്ചും വരാൻ പോകുന്നതിനെ കുറിച്ചും ഭൂതം ഭാവി വർത്തമാനം എല്ലാം ഓർക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ അനേക അവതാരങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ബ്രഹ്മ സംഹിതയിൽ ബ്രഹ്മാവ് പറഞ്ഞിരിക്കുന്നു, അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തൗ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അദ്വൈതനാണ് ഭഗവാൻ ഒരേ ഒരാളേ ഉള്ളൂ. ഭഗവാനെ മറികടക്കുവാനോ ഭഗവാന്റെ ഗുണങ്ങളോട് തുല്യമായിട്ടോ ആരും തന്നെയില്ല. അദ്ദേഹം ഒരേ ഒരാൾ മാത്രം. അദ്വൈതം അച്യുതനാണ്, അദ്ദേഹത്തിന് ഒരിക്കലും പിഴവി പറ്റാത്ത ഒരാളാണ് ഭഗവാൻ. അനാദിയാണ് അദ്ദേഹം, ഏറ്റവും ആദിമ പുരുഷൻ ഭഗവാനാണ്. അനന്തരൂപം, അദ്ദേഹം അനന്തമായിട്ടുള്ള രൂപങ്ങളെ കൈക്കൊള്ളുന്നു. 1, 2, 3, 4 നമുക്ക് എണ്ണാൻ തിട്ടപ്പെടുന്നവ അടുത്തോളമല്ല, അനന്തമായ രൂപങ്ങൾ അദ്ദേഹം കൈക്കൊള്ളുന്നുണ്ട്. ആദ്യം പുരാണ പുരുഷം നവയൗവനം ച, അദ്ദേഹം ആദ്യ പുരുഷനാണെങ്കിൽ കൂടെ അദ്ദേഹത്തെ കാണുമ്പോൾ നമുക്കറിയാം അദ്ദേഹം ഒരു 20-25 വയസ്സിന്റെ പ്രായം മാത്രമേ അദ്ദേഹത്തെ കാണിക്കുന്നുള്ളൂ. അദ്ദേഹം ഒരിക്കലും ജരാനരകൾ, നമ്മളെ പോലെ ജരാനരകൾ ബാധിക്കുന്നവയല്ല. കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ ശരീരം ഭൗതികമല്ല. ഭൗതികമായ ശരീരത്തിനാണ് ജന്മമൃത്യു ജരാവ്യാധി എല്ലാം ബാധിക്കുന്നത്. പക്ഷെ അതീന്ദ്രിയമായ ഒരു ശരീരത്തിന് ഒരിക്കലും ജരാനരകൾ ബാധിക്കുന്നില്ല എന്ന് പറയുന്നു. വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തോ, വേദങ്ങൾ പഠിച്ച് നമുക്ക് ഭഗവാനെ കണ്ടെടുത്തുക എന്നുള്ളത് വളരെ വളരെ കഷ്ടമാണ്. പക്ഷേ ആത്മഭക്തന്മാർക്ക്, ഭഗവാന്റെ ശുദ്ധഭക്തന്മാർക്ക് ഭഗവാനെ വളരെ പെട്ടെന്ന് തന്നെ കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെയുള്ള ഗോവിന്ദനെ വണങ്ങുന്നു എന്നാണ് ബ്രഹ്മദേവൻ പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത്, പ്രഭുപാദ പറയുന്നു, അനേകായിരം കൊല്ലങ്ങൾക്ക് മുൻപ് ഭഗവാൻ വിവസ്വാൻ എന്ന സൂര്യദേവന് ഗീതോപദേശം ചെയ്യുമ്പോഴും അർജുനൻ മറ്റൊരു രൂപത്തിൽ സന്നിഹിതനായിരുന്നു എന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു വ്യത്യാസമേ ഉള്ളൂ, കൃഷ്ണൻ ആ സന്ദർഭം ഓർമ്മിക്കുന്നു, അർജുനന് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. പരമപുരുഷനായ ഭഗവാനും ഭഗവാന്റെ വിഭിന്നാംശം മാത്രമായ നമ്മൾ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഭഗവാനെ എല്ലാം ഓർമ്മയുണ്ട്, അതീന്ദ്രിയമായിട്ടുള്ള ഒരു രൂപം അദ്ദേഹം എപ്പോഴും സ്വീകരിക്കുന്നു. പക്ഷെ നമ്മൾ ഭൗതികമായ ശരീരം സ്വീകരിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ഏത് ജന്മത്തിലുണ്ടോ ആ ജന്മത്തിലെ കാര്യങ്ങൾ മാത്രമേ ഓർക്കുവാനായിട്ട് സാധിക്കുന്നു.
ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിനെ മുൻ ജന്മ സ്മരണകളും നഷ്ടപ്പെടുന്നു എന്നത് ഇവിടെ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഭഗവാൻ തന്റെ സച്ചിദാനന്ദ രൂപം ഒരിക്കലും മാറ്റാത്തത് കൊണ്ട് അദ്ദേഹം എല്ലാം സ്മരിക്കുന്നു. അജോഭിസന്നവ്യയാത്മാ ഭൂതാനാം ഈശ്വരോഭിസൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാൻ അദ്ദേഹം പറയുന്നു, ഞാൻ എങ്ങനെയാണ് അവതരിക്കുന്നത്? നമ്മൾ ജനിക്കുന്നത് പോലെ 9 മാസം അമ്മയുടെ ഗർഭത്തിൽ കിടന്നുകൊണ്ട് പിന്നീട് ഒരു ചെറിയ ശിശുവായിട്ടാണോ അദ്ദേഹം അവതരിക്കുന്നത്? അല്ല എന്നിവിടെ പറയുന്നു. ഭഗവാന് പിറവിയേ ഇല്ല, അദ്ദേഹം അജനാണ്, അവ്യയ ആത്മാ. അദ്ദേഹത്തിന്റെ ശരീരത്തിന്, അതീന്ദ്രിയ ശരീരത്തിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അദ്ദേഹം സനാതനനാണ്. ഭൂതാനാം ഈശ്വരോഭിസൻ, എല്ലാ ജീവജാലങ്ങൾക്കും ഈശ്വരനാണ്, അതായത് എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. പിന്നെ അദ്ദേഹം എങ്ങനെ അവതരിക്കുന്നു? ഓരോ ജന്മത്തിലും അല്ലെങ്കിൽ ഓരോ യുഗത്തിലും അദ്ദേഹം അവതരിക്കുമ്പോൾ എങ്ങനെയാണ് അവതരിക്കുന്നത്? പ്രകൃതിം സ്വം അധിഷ്ഠായ സംഭവാമി ആത്മമായയ. എന്റെ സ്വന്തം മായയാൽ, ആത്മമായയാൽ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ട് സംഭവാമി, അദ്ദേഹം സ്വയം പ്രകടമാകുന്നു, സംഭവിക്കുകയാണ് ചെയ്യുന്നത്, സ്വയം പ്രകടമാകുകയാണ് ചെയ്യുന്നത്. എങ്ങനെ? പ്രകൃതിം സ്വം അധിഷ്ഠായ, തന്റെ സ്വന്തം സ്വരൂപത്തിൽ, ആധ്യാത്മികമായ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ധാമത്തിൽ അദ്ദേഹം ഏത് രൂപത്തിൽ ഉണ്ടോ അതേ രൂപത്തിൽ തന്നെ അദ്ദേഹം സ്വയം ഇവിടെ പ്രകടമാകുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അദ്ദേഹം വേറെ ഒരു ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ വേറെ ഒരു പ്രത്യേക രൂപം എടുത്ത് അങ്ങനെ വരികയല്ല ചെയ്യുന്നത്. അത് നമുക്ക് ഭാഗവതത്തിൽ 10ാമത്തെ സ്കന്ധത്തിൽ കൃഷ്ണാവതാരത്തിൽ നമുക്കറിയാം. ഭഗവാൻ ദേവകിയുടെയും വസുദേവരുടെയും മുന്നിൽ ചതുർഭുജധാരിയായിട്ട് ശംഖചക്ര ഗദാ പത്മമെല്ലാം ഏന്തിക്കൊണ്ട് ആ ഒരു മേഘശ്യാമ രൂപത്തോടു കൂടിയാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. അല്ലാതെ ഒരു ഭൗതികമായ ശരീരത്തോടു കൂടിയല്ല. പിന്നീട് ദേവകിയും വസുദേവരും അഭ്യർത്ഥിച്ചപ്പോൾ മാത്രമാണ് അദ്ദേഹം ഒരു ചെറിയ ശിശുവായിട്ട് രൂപം മാറിയത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം സ്വയം തന്റെ സ്വരൂപത്തിൽ, അവ്യയമായ സനാതനമായ സ്വരൂപത്തിൽ അദ്ദേഹം സ്വയം തന്റെ അന്തരംഗ ശക്തിയാൽ പ്രകടമാകുകയാണ് ചെയ്യുന്നത് എന്നിവിടെ പറയുന്നു. സാധാരണ ജീവാത്മാക്കളെ പോലെ ഭഗവാൻ ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് മാറുന്നില്ല. ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഈ ജന്മത്തിലുള്ള ശരീരമാവില്ല. അടുത്ത ജന്മത്തിൽ ഭൗതിക ലോകത്തിൽ ജീവന് സ്ഥിരമായ ഒരു ശരീരമില്ല. അത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഭഗവാൻ അങ്ങനെ ചെയ്യുന്നില്ല. ആ ഭഗവാൻ അന്തരംഗ ശക്തി കൊണ്ട് തന്റേതായ ആദിമ സ്വരൂപത്തിൽ തന്നെയാണ് അവതരിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിൽ ശാശ്വതവും ആദിമവുമായ തന്റെ രൂപത്തിൽ ദ്വിഭുജങ്ങളോടെയും ഓടക്കുഴലേന്തിയും കൊണ്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. ആ ദ്വിഭുജധാരിയായ ശ്യാമവർണ്ണനായ ഓടക്കുഴലേന്തിയ ആ ഭഗവാന്റെ രൂപമാണ്. ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലും അദ്ദേഹത്തിന് അതേ രൂപമാണ്. അതേ രൂപത്തിൽ തന്നെ അദ്ദേഹം ഇവിടെ പ്രത്യക്ഷനാകുകയാണ് ചെയ്തത് എന്ന്. അപ്പോൾ ഇനി പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാൻ അവതരിക്കുന്നത് എന്ന് ഭഗവാൻ അടുത്ത 2 ശ്ലോകത്തിലായിട്ട് പറയുന്നു. അപ്പോൾ ഭഗവാൻ അവതരിക്കുന്നു, തന്റെ അന്തരംഗ ശക്തിയാൽ അദ്ദേഹം അവതരിക്കുന്നു എന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ട് അവതരിക്കുന്നു? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പോൾ അധർമ്മം തഴച്ചു വളരുവാൻ കാരണം എന്താണ്? ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ട ആ ഭഗവത്ഗീത ധർമ്മങ്ങൾ ജനങ്ങൾ മറന്നുപോകുന്നു. അത് കാലത്തിന്റെ കുത്തൊഴുക്കിൽ അത് അപ്രത്യക്ഷമാകുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ ആ ധാർമ്മികമായ ഭഗവാന്റെ ഉപദേശത്തിന് പ്രചാരണം ഇല്ലാതെയാകുമ്പോൾ ജനങ്ങൾക്ക് പിന്നീട് തങ്ങളുടെ ശരീരത്തിന്റെ ഉപയോഗം എന്ത്, തങ്ങളുടെ ജീവിത ലക്ഷ്യം എന്ത് എന്ന് പിന്നീട് ഓർമ്മയുണ്ടാകുകയില്ല. അവർക്കത് അറിയുകയില്ല. അവർക്ക് പറഞ്ഞു കൊടുക്കാൻ തക്കതായ ഭരണാധികാരിയുമില്ല. അവരും അധർമ്മികളാണ്. അങ്ങനെ വരുമ്പോൾ അധർമ്മം തഴച്ചു വളരുന്നു. സമൂഹത്തിൽ ധർമ്മത്തിന് സ്ഥായി ഇല്ലാതെയാകുന്നു. ആ സമയത്ത് അദ്ദേഹം ഭഗവാൻ അവതരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥ ധർമ്മത്തിന് ഹാനി തട്ടുകയോ അധർമ്മത്തിന് പ്രാബല്യം കൂടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം സ്വ അഭീഷ്ട പ്രകാരം ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. കാരണം ഭഗവാന് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കേണ്ടത് ആവശ്യമായിട്ട് കരുതുമ്പോൾ ഭഗവാൻ സ്വയം അവതരിച്ച് ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നു. കാരണം ധർമ്മം പുനഃസ്ഥാപിച്ചാൽ മാത്രമേ ജനങ്ങൾക്ക് പിന്നീട് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്തുവാനുള്ള വഴി അറിയുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട്
നമുക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം അവതരിക്കുന്നത്, അല്ലാതെ അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല എന്ന് പ്രധാനമായിട്ട് മനസ്സിലാക്കണം. കാരണം ഭഗവാനെ ആരാധിക്കുന്നവരുണ്ടാകും, അവർക്ക് ആ ഒരു ഭഗവാന്റെ മേൽ വിശ്വാസം വളർത്തുവാനും കൂടിയിട്ട് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ടോ. അപ്പോൾ ഈ ധർമ്മപ്രമാണങ്ങൾ എല്ലാവരും ഉപേക്ഷിച്ചു എന്ന് വരില്ല. ചിലരെല്ലാം ധർമ്മപ്രമാണങ്ങൾ പരിശീലിക്കുന്നവരുണ്ടാകും. അപ്പോൾ അവരുടെ ജീവിതത്തിനും സങ്കടമാകും. ഇതേപോലെ അധർമ്മികൾ തഴച്ചു വളരുമ്പോൾ അപ്പോൾ കരുണാമയനായ ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അവതരിക്കുന്നു. ഓരോ തവണയും അവതരിക്കുമ്പോൾ അദ്ദേഹം ധർമ്മം പ്രചാരത്തിൽ വരുത്തുന്നു. പക്ഷെ പിന്നീട് നമ്മൾ ഇതേപോലെ വീണ്ടും ആ ഭഗവാൻ ഉപദേശിക്കുന്ന ഉപദേശങ്ങളെ സ്വീകരിക്കാതെ വീണ്ടും ഈ അധർമ്മം തഴച്ചു വളരുന്നു. അപ്പോൾ ഭഗവാൻ പക്ഷെ മാത്രം തന്റെ വാക്കിൽ നിന്ന്, അദ്ദേഹം അച്യുതനാണ്, അദ്ദേഹത്തിന് ഒരു പിഴവും വരുന്നില്ല എന്ന്, തന്റെ വാക്കിൽ നിന്ന് അദ്ദേഹം മാറുന്നില്ല. അദ്ദേഹം ഓരോ തവണയും അധർമ്മം തഴച്ചു വളരുമ്പോൾ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് അദ്ദേഹം വീണ്ടും അവതരിക്കുന്നു. പരിത്രാണായ സാധൂനാ വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അപ്പോൾ അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനേക്ക് വേണ്ടി മാത്രമല്ല അദ്ദേഹം അവതരിക്കുന്നത്, പിന്നെയോ പരിത്രാണായ സാധൂനാം, അദ്ദേഹത്തിന്റെ ഭക്തന്മാരുണ്ടാകും, ഈ ധർമ്മത്തെ സംരക്ഷിച്ചുകൊണ്ട് ധർമ്മ പരിശീലനം നടത്തുന്നവരുണ്ടാകാം. ആ ഭഗവാൻ അധർമ്മം എത്രമാത്രം വളർന്നാലും, രാവണൻ, കുംഭകർണൻ, ഹിരണ്യകശിപു, കംസൻ മുതലായവരെല്ലാവരും എത്രമാത്രം ഉപദ്രവിക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ വന്ന് തന്നെ രക്ഷിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ ആരാധനകൾ നടത്തുന്നവരുണ്ടാകാം. അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാനായിട്ട്, അവർക്ക് ഉറപ്പ് കൊടുക്കുവാനായിട്ട്, അതായത് തന്നെ ഭജിക്കുന്നവർക്ക് ഒരിക്കലും ആപത്ത് വരുവാൻ അദ്ദേഹം സമ്മതിക്കില്ല എന്നുള്ള ആ ഒരു ഉറപ്പ് കൊടുക്കുവാനായിട്ടും കൂടെ പരിത്രാണായ സാധൂനാം, അതോടൊപ്പം തന്നെ വിനാശായ ച ദുഷ്കൃതാം, അവരെ ഉപദ്രവിക്കുന്ന അധർമ്മികളെ ഇല്ലാതാക്കുവാനും കൂടിയിട്ട്, അങ്ങനെ ധർമ്മം സംസ്ഥാപനാർത്ഥായ, ആ ധർമ്മത്തെ സംരക്ഷിക്കുവാനായിട്ടും അദ്ദേഹം സംഭവാമി യുഗേ യുഗേ, ഓരോ യുഗത്തിലും താൻ അവതരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ പ്രഭുപാദ ഇവിടെ പറയുന്നു, നിരീശ്വരവാദികളായ രാവണനെയും കംസനെയും എന്ന പോലെ അവരെ സംഹരിക്കാൻ ഭഗവാന് സ്വയം ആവിർഭവിക്കണമെന്നില്ല. ഒരു സുനാമിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭൂകമ്പമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇല്ലാതാകും. പക്ഷേ ഭഗവാൻ അവതരിക്കുന്നതിന്റെ പ്രത്യേക ഉദ്ദേശം ഇപ്പോൾ പറഞ്ഞതുപോലെ ആ ഭഗവാന്റെ ഭക്തജനങ്ങൾക്ക്, സാധുക്കൾക്ക് സംരക്ഷണം കൊടുക്കുവാനാണ്. ദേവകി, വസുദേവർ മുതലായവരെ പോലുള്ളവർക്ക് അവരെത്രമാത്രം കംസന്റെ കയ്യാൽ അവരെത്രമാത്രം ദുഃഖം അനുഭവിച്ചു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സംരക്ഷണം കൊടുക്കുവാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. അല്ലെങ്കിൽ പ്രഹ്ലാദ കുമാരൻ ശുദ്ധ ഭക്തനായിരുന്നു ഭഗവാന്റെ. ഹിരണ്യകശിപു പ്രഹ്ലാദനെ പല വിധത്തിലും, സ്വന്തം അച്ഛനായിട്ട് പോലും പല വിധത്തിലും പ്രഹ്ലാദ കുമാരനെ കൊല്ലുവാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ആ പ്രഹ്ലാദ കുമാരന്റെ വാക്കിന് വില കൊടുത്തുകൊണ്ട് അദ്ദേഹം തന്റെ അച്ഛനോട് പ്രഹ്ലാദൻ പറഞ്ഞത് എന്താണ്? ഭഗവാൻ എല്ലാ ദിക്കിലും ഉണ്ട്, ഈ തൂണിലുമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രഹ്ലാദ കുമാരന്റെ വാക്കിന് ബലം ഉറപ്പിക്കുവാനായിട്ട്, ഒരു ഭക്തന്റെ വാക്കിന് വില കൽപ്പിക്കുവാൻ അദ്ദേഹം സ്വയം അവതരിക്കുന്നു, ഭക്തന്മാരെ സംരക്ഷിക്കുവാനായിട്ട്. അപ്പോൾ യുഗം തോറും ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയുമ്പോൾ കലിയുഗത്തിൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ടാണ് അവതരിച്ചിരിക്കുന്നത് എന്ന് പറയും. കലിയുഗത്തിൽ ഭഗവാൻ ഭക്താവതാരമായിട്ട് അവതരിക്കുന്നു. കലിയുഗത്തിലെ അദ്ദേഹത്തിന്റെ അവതാരം ആയുധങ്ങൾ എടുക്കുന്നില്ല. പിന്നെയോ ഹരേ കൃഷ്ണ മഹാമന്ത്രം മൂലം ഓരോ അധർമ്മികളെയും, നമ്മൾ സാധാരണ മനുഷ്യരുടെയും ഉള്ളിലുള്ള അധർമ്മത്തെ നീക്കിക്കളയുവാനായിട്ട് ഭക്തി പ്രസ്ഥാനത്തോടു കൂടി അദ്ദേഹം അവതരിക്കുന്നു. കാരണം മറ്റുള്ള യുഗങ്ങളിലെല്ലാം അധർമ്മം ഭഗവാൻ ആയുധം ഉപയോഗിച്ച് അധർമ്മത്തെ നേരിട്ടെങ്കിൽ കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭു ആയുധം എടുക്കുന്നില്ല. അദ്ദേഹം ഹരേ കൃഷ്ണ മഹാമന്ത്രവും ഭഗവത്ഗീത, ഭാഗവതം മുതലായ ധാർമ്മിക ഗ്രന്ഥങ്ങളുടെ സഹായത്തോടെ മനുഷ്യരുടെ മനസ്സിലെ അധർമ്മത്തെ അല്ലെങ്കിൽ മാലിന്യങ്ങളെ നീക്കിക്കളയുവാനായിട്ട് ഉള്ള ഒരു വഴി അദ്ദേഹം പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പോൾ നിരന്തരം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവത്ഗീത, ഭാഗവതം മുതലായ ഭഗവാനെ കുറിച്ചുള്ള ആ ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെ നമുക്ക് നീക്കിക്കളയുവാൻ സാധിക്കും എന്നുള്ള ഒരു വഴി അദ്ദേഹം ആ സങ്കീർത്തന പ്രസ്ഥാനത്തിലൂടെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ദുഷ്ടരെ ഹിംസിക്കാനല്ല, മറിച്ച് തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് അവർക്ക് പാപമോചനം നൽകാനാണ് ഈ അവതാരം ഉണ്ടായത് എന്ന് പറയുന്നു. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമിനെ ഗൗരത്യുഷേ നമഃ എന്ന് പറയുന്നു. നമോ മഹാവദന്യായ, അതായത് വളരെ വളരെ കരുണാമയനാണ് ഈ ചൈതന്യ മഹാപ്രഭു എന്നാണ് പറയുന്നത്. എന്താണ് കാരണം?
കൃഷ്ണ പ്രേമപ്രദായത, അദ്ദേഹം സാധാരണ ജനങ്ങൾക്ക് കൃഷ്ണ പ്രേമത്തെ കൊടുത്തിട്ടാണ് പോയത്. കൃഷ്ണ പ്രേമം എങ്ങനെ നമുക്ക് ലഭിക്കുമെന്നുള്ള വഴി പറഞ്ഞു തന്നിട്ടാണ് അദ്ദേഹം പോയത്. അതുകൊണ്ട് അദ്ദേഹം മഹാവദന്യായ എന്ന് പറഞ്ഞിരിക്കുന്നു. കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമിനെ, കൃഷ്ണനാണ് അദ്ദേഹം, പക്ഷെ കൃഷ്ണ ചൈതന്യ രൂപം എന്നൊരു രൂപം എടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന് അങ്ങനെ നമസ്കരിക്കുന്നു. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, അങ്ങനെ ഭഗവാന്റെ ജന്മത്തെയും കർമ്മത്തെയും കുറിച്ച് നമുക്ക് അറിവുണ്ടായാൽ നമുക്ക് പിന്നീട് പുനർജന്മം വേണ്ടി വരില്ല എന്ന് പറയുന്നു. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോവേത്തി തത്വതഃ ത്യക്വാദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു എന്ന് പറയുന്നു. അതായത് ആ അതീന്ദ്രിയ സ്വഭാവത്തെ നമ്മൾ ഗ്രഹിക്കണം, ആ ആധ്യാത്മികമായ ജ്ഞാനം നമ്മൾ ഗ്രഹിക്കണം. ഭഗവാന്റെ ജന്മത്തിന്റെയും ഭഗവാന്റെ അവതാരത്തിന്റെയും ഭഗവാന്റെ പ്രവർത്തികളുടെയും ഓരോ അവതാരത്തിലും ഭഗവാൻ എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്തിനു വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കുന്നു എന്നുള്ള അതീന്ദ്രിയമായ അദ്ദേഹത്തിന്റെ ലീലകളെ കുറിച്ച് നമ്മൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഭഗവാന്റെ ഭക്തരാകണം. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ ഭക്തരായി പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കുമെന്ന് പറയുന്നു ഭഗവാൻ. പിന്നീട് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ജനിക്കേണ്ടി വരുന്നില്ല. ഭക്തൻ ഭഗവാന്റെ ശരീരത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കുന്നത് കൊണ്ട് മാത്രം മരണശേഷം കൃഷ്ണലോകം പ്രാപിക്കുന്നു. ഭഗവാനെ എണ്ണിയാൽ ഒടുങ്ങാത്ത രൂപങ്ങളും അവതാരങ്ങളും ഉണ്ടെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. അദ്വൈതം, അച്യുതം, അനാദി, അനന്തരൂപം. അവിടേക്ക് അനേകം അഭൗമ ആകാരങ്ങൾ ഉണ്ടെങ്കിലും അവയെല്ലാം ഒന്ന് തന്നെ, അദ്ദേഹം പരമപുരുഷൻ തന്നെയാണ് എന്നുള്ള സത്യം നമുക്ക് ബോധ്യമായാൽ നമുക്ക് പിന്നീട് ഒരിക്കലും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജനിക്കേണ്ടി വരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കുന്നത്? അത് അടുത്ത ശ്ലോകത്തിൽ 10ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഭഗവാന്റെ ആ ഒരു ലീലയെ കുറിച്ച്, ദാമോദര ലീലയെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ ദാമോദര ലീല ഈ കാർത്തിക മാസത്തിൽ, കഴിഞ്ഞ മാസം കാർത്തിക മാസമായിരുന്നു. കാർത്തിക മാസത്തിൽ വളരെ വിശേഷമാണ്. കാർത്തിക മാസത്തിൽ നടന്ന ലീലയാണിത്. ഭഗവാൻ ചെറിയ രൂപിയായിരുന്നപ്പോൾ വൃന്ദാവനത്തിൽ ഒരു ദിവസം അദ്ദേഹം അമ്മയുടെ അടുത്തേക്ക് ഉറങ്ങി എണീറ്റ് അമ്മയുടെ അടുത്തേക്ക് പാല് കുടിക്കാനുള്ള ആവശ്യവുമായിട്ട് വരുന്നു. അമ്മ മകനെ മടിയിലിരുത്തി പാല് കൊടുക്കുന്ന സമയത്താണ് അടുപ്പിൽ വെച്ചിരുന്ന പാല് തിളച്ചു പോയതറിഞ്ഞത്. അമ്മ വേഗം എണീറ്റ് കൃഷ്ണനെ അവിടെ താഴെ ഇരുത്തി. എണീറ്റ് പോയത് കൃഷ്ണന് പിടിച്ചില്ല. കൃഷ്ണൻ എന്ത് ചെയ്തു? അമ്മ കടഞ്ഞിരുന്ന തൈരും കുടവും എല്ലാം ഉടച്ച് അതിലുണ്ടായിരുന്ന വെണ്ണയെല്ലാം എല്ലാവർക്കും, കുരങ്ങന്മാർക്കും എല്ലാവർക്കും കൊടുത്ത് ഭഗവാൻ അവിടെ ഒരു വികൃതി കാട്ടിയത് അമ്മയ്ക്ക് പിടിച്ചില്ല. അമ്മ എന്ത് ചെയ്തു? വടിയെടുത്തുകൊണ്ട് ഭഗവാനെ പിടിക്കുവാനായിട്ട് പുറകെ ഓടുകയാണ്. അത് ഒരു ഭഗവാന്റെ ദാമോദര ലീല അത്രയേറെ പ്രസിദ്ധമാണ്. കാരണം സ്വയം ഭഗവാനാണ് അദ്ദേഹം. എങ്കിലും തന്റെ അമ്മയുടെ മുന്നിൽ താൻ ഒരു ചെറിയ കുട്ടിയായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നു. അമ്മയ്ക്ക് അറിഞ്ഞാലും അമ്മയെ തന്റെ മായ പ്രഭാവം കൊണ്ട് താൻ ഭഗവാനാണ് എന്നുള്ള സത്യത്തെ ഭഗവാൻ മറച്ചു പിടിച്ചിരിക്കുന്നു. കാരണം എന്താണ്? അമ്മയുടെയും മകന്റെയും ആ വാത്സല്യം, അമ്മയ്ക്ക് മകനോടും മകന് അമ്മയോടുള്ള സ്നേഹവും എല്ലാം ശരിയായ വിധത്തിൽ ആസ്വദിക്കുവാനായിട്ട്, യശോദാമ്മയുടെ ആ പൂർണ്ണമായ സ്നേഹത്തെ ആസ്വദിക്കുവാനായിട്ട് ഭഗവാൻ തന്റെ ആ ഒരു അതീന്ദ്രിയമായ സ്വഭാവത്തെ അമ്മയിൽ നിന്ന് മറച്ചു പിടിക്കുന്നു. പിന്നീട് അമ്മ ഭഗവാനെ പിടിച്ചിട്ട് എന്ത് ചെയ്തു? ഒരു ഉരലിൽ കെട്ടിയിടുന്നു. പക്ഷേ ഭഗവാൻ ആ ഉരലും കൊണ്ട് തന്റെ തോട്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. കാരണം അവിടെ 2 വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നു. നാരദ മഹർഷിയുടെ ശാപത്താൽ കുബേരന്റെ മക്കളായ നളകൂവരനും മണിഗ്രീവനും അവിടെ 2 വൃക്ഷങ്ങളായിട്ട് ജന്മമെടുത്തിരുന്നു. ആ വൃക്ഷങ്ങൾക്ക് ശാപമോക്ഷം നാരദൻ പറഞ്ഞിരിക്കുന്നത് ദ്വാപരയുഗത്തിൽ ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുമ്പോൾ ആ കൃഷ്ണനെ നേരിട്ട് കാണാനും അങ്ങനെ ശാപമോക്ഷം ലഭിക്കുവാനും ഇടയാകും എന്നാണ് നാരദൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ വൃക്ഷങ്ങൾക്ക് ശാപമോക്ഷം കൊടുക്കുവാനായിട്ട് ഭഗവാൻ തന്റെ ഉരലും എടുത്ത് അങ്ങോട്ട് പോകുന്നു. ഭഗവാൻ ആ 2 വൃക്ഷങ്ങൾക്കും നടുവിലൂടെ അപ്പുറത്ത് കടക്കുന്നു, ഉരൽ ഇപ്പുറത്ത്. ഭഗവാൻ എന്ത് ചെയ്യുന്നു? ശക്തിയോടുകൂടി ആ ഉരൽ വലിക്കുന്നതും 2 വൃക്ഷങ്ങളും അവിടെ മറിഞ്ഞു വീഴുന്നു. അപ്പോൾ അവിടെ കളിച്ചിരുന്ന കുട്ടികളെല്ലാം കണ്ടു ഭഗവാന്റെ കയ്യാലാണ് ഈ വൃക്ഷങ്ങൾ മറിഞ്ഞു വീണത് എന്ന്. പക്ഷെ ആരും അത് വിശ്വസിച്ചില്ല. കാരണം ഇത്ര ചെറിയ കുട്ടിക്ക് 2 മരങ്ങളെ വീഴ്ത്തുവാനുള്ള ശക്തിയുണ്ടോ? അവർ ഭഗവാനെ ഒരു ചെറിയ കുട്ടിയായിട്ട് തന്റെ ഓമന പുത്രനായിട്ടാണ് കരുതിയിരുന്നത്.
പക്ഷേ അവിടെ കാരണം ഭഗവാനെ ഉപദ്രവിക്കാനായിട്ട് കംസൻ ഒരുപാട് അസുരന്മാരെ പറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ ഈ രണ്ട് വൃക്ഷങ്ങളും ചിലപ്പോൾ അസുരന്മാർ തന്നെയായിരിക്കും. ഭഗവാൻ നാരായണന്റെ അനുഗ്രഹം കൊണ്ട് തന്റെ മകൻ രക്ഷപ്പെട്ടു എന്നാണ് യശോദയും നന്ദഗോപരും വിചാരിച്ചത്. എന്തായാലും ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലകളെ ഇങ്ങനെ നമ്മൾ തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, സത്യത്തിൽ അതിനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഒരിക്കലും പുനർജന്മം ഉണ്ടാകുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അങ്ങനെ ഭഗവാനെ കുറിച്ച് സത്യത്തിൽ മനസ്സിലാക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? വീതരാഗഭയ ക്രോധ മന്മയാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ പൂതാ മദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പോകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണം ഭഗവാനെ മനസ്സിലാക്കുവാൻ. എങ്ങനെ? ഭൗതികമായ ആ രാഗം, ഭയം, ക്രോധം ഇവയെല്ലാം നമ്മിൽ നിന്ന് പോകണം. പിന്നെയോ ഭഗവാനെ ശരണം പ്രാപിക്കണം. അങ്ങനെ ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ആ ഭൗതികമായ എല്ലാ ആസക്തിയും നമ്മിൽ നിന്ന് പോയിട്ട് നമ്മൾ ശുദ്ധീകൃതരാകുന്നു. നമ്മൾ ശുദ്ധീകൃതരാകുന്നതോടുകൂടി നമ്മുടെ അവബോധം കൃഷ്ണാവബോധമാകുന്നതോടുകൂടി നമുക്ക് ഭഗവാനിൽ അതിയായ ഭക്തിയും സ്നേഹവും എല്ലാം വളരുന്നു. അങ്ങനെ ഭഗവാന്റെ സേവകൾ ചെയ്ത് നമ്മളുടെ ഭക്തി വളർന്നു വരുമ്പോൾ നമുക്ക് ഭഗവാൻ പറയുന്നത് പോലെ ഭഗവാനെ കുറിച്ചുള്ള തത്വത്തിൽ ഭഗവാനെ മനസ്സിലാക്കുവാൻ, അതീന്ദ്രിയമായ ഭഗവാന്റെ അവസ്ഥയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെ, ഏത് വിധത്തിൽ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു? ഭഗവാനെ തന്റെ പുത്രനായിട്ട് കാണുവാനായിട്ടാണോ? അല്ലെങ്കിൽ ഭഗവാനെ തന്റെ സുഹൃത്തായിട്ട് കാണുവാനാണോ? അല്ല, ഏത് വിധത്തിൽ നമ്മൾ ഭഗവാനെ എത്രമാത്രം ശരണം പ്രാപിക്കുന്നുവോ അതിനനുസരിച്ച് നമുക്ക് ഭഗവാൻ അതിനുള്ള പ്രതിഫലം നൽകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരു ഭക്തൻ കൃഷ്ണനെ ശ്രേഷ്ഠനായ പ്രഭുവായും, മറ്റൊരാൾ ആത്മസുഹൃത്തായും, വേറൊരാൾ പുത്രൻ എന്ന നിലയിലും, ഇനി ഒരാൾ കാമുകനായും കരുതി സ്നേഹിച്ചേക്കാം. താന്താങ്ങളുടെ കൃഷ്ണനോടുള്ള പ്രേമ തീഷ്ണതയ്ക്കനുസരിച്ച് ഈ ഭക്തന്മാർക്കെല്ലാം തുല്യമായി അദ്ദേഹം അഭീഷ്ട സിദ്ധി അരുളും എന്നാണ് ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഏത് വിധത്തിൽ ഭഗവാനെ ശരണം പ്രാപിക്കുന്നുവോ ആ വിധത്തിൽ നമുക്ക് ഭഗവാൻ തക്കതായ പ്രതിഫലം നൽകുകയും ചെയ്യും. കാംക്ഷന്തഃ കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. അപ്പോൾ പക്ഷേ ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാനെ ശരണം പ്രാപിച്ചാൽ അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് അനുഗ്രഹം നൽകുമെങ്കിലും ചിലർ വളരെ എളുപ്പത്തിൽ തങ്ങളുടെ ഭൗതികമായ ആഗ്രഹങ്ങളെ നിവർത്തിക്കുന്നതിനായിട്ട് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യ കർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പോൾ കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ ഭൗതികമായ എന്തെങ്കിലും ആഗ്രഹം മൂലം ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. അവർക്ക് പെട്ടെന്ന് തന്നെ ദേവന്മാരുടെ അനുഗ്രഹം ലഭിക്കും എന്ന് വെച്ചിട്ടാണ്. പക്ഷെ ഭഗവാൻ പറയുന്നത്, ഭഗവാനെ നമ്മൾ നേരിട്ട് ആരാധിക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ഒരിക്കലും പുനർജന്മം ഉണ്ടാകുകയില്ല. പക്ഷെ ദേവന്മാരെ ആരാധിക്കുകയാണെങ്കിലോ അവരും നമ്മളെ പോലെ തന്നെ ജീവാത്മാക്കളാണ്, ഭഗവാന്റെ അംശമായ ജീവാത്മാക്കൾ തന്നെയാണ്. പക്ഷെ നമ്മളെക്കാൾ, മനുഷ്യരെക്കാൾ കൂടുതൽ ശക്തി അവർക്ക് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നടത്തിപ്പിനായിക്കൊണ്ട്. അപ്പോൾ പക്ഷെ അവർക്ക് ഒരിക്കലും നമുക്ക് പുനർജന്മം ഇല്ലാതാക്കുവാൻ സാധിക്കുകയില്ല, മരണത്തെ ഇല്ലാതാക്കുവാൻ അവർക്ക് സാധിക്കുകയില്ല. എന്നേക്കുമായിട്ട് ആധ്യാത്മിക ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുവിടാനായിട്ട് അവർക്ക് സാധിക്കുകയില്ല. ഇതേപോലെയുള്ള ഭൗതികമായ നമ്മുടെ ആഗ്രഹങ്ങളെ നിവർത്തിക്കായിക്കൊണ്ട് മാത്രമേ നമുക്ക് ദേവന്മാരെ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. ആത്യന്തികമായിട്ട് നമുക്ക് മോചനം നൽകണമെന്നുണ്ടെങ്കിൽ, മുക്തി നൽകണമെന്നുണ്ടെങ്കിൽ അത് ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു.
ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവെ എന്നറിയുക. അപ്പോൾ ഈ ചാതുർവർണ്ണ്യം എന്നുള്ളത് ഇപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. 4 വർണ്ണങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചത് ഇവിടെ ഭഗവാൻ പ്രത്യേകം പറയുന്നു ഗുണങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുസൃതമായിട്ടാണ്, ജാതി വ്യത്യാസമല്ല ഇത്. ഇപ്പോൾ അത് ജാതിയായിട്ട് മാറിയെങ്കിലും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര സ്വഭാവം ആർക്കുണ്ടോ, ആ ഗുണങ്ങളിൽ ഏത് ഗുണമാണ് ഒരാൾക്ക് മുന്നിട്ട് നിൽക്കുന്നത്, ഏത് കർമ്മത്തോടാണ് അവർക്ക് താല്പര്യമുള്ളത്, അതനുസരിച്ചാണ് അവിടെ വേർതിരിവ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഭഗവാനെ സേവിക്കാനും ഭഗവാന്റെ ജ്ഞാനം സമ്പാദിക്കാനും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ആഗ്രഹമുള്ള ഒരാളെ, ആ ഗുണത്തിൽ വർത്തിക്കുന്ന ഒരാളെ ബ്രാഹ്മണനായിട്ട് കരുതുന്നു. നേരെ മറിച്ച് വളരെയധികം ധൈര്യവും ശക്തിയും അതിനനുസരിച്ച് ഭരണപാഠവും എല്ലാം ഉള്ളവർക്ക്, ആ ഗുണങ്ങളെല്ലാം ഉള്ളവരെ ക്ഷത്രിയനായിട്ട് കരുതുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ഭഗവാന്റെ ആധ്യാത്മികമായ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുകയില്ല. അയാൾക്ക് തീർച്ചയായിട്ടും ഭരണപാഠവും ഉള്ളത് കൊണ്ട് ഒരു ക്ഷത്രിയനായിട്ട് രാജ്യത്തെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളയാളെയാണ് ക്ഷത്രിയൻ എന്ന് വിളിക്കുന്നത്. വൈശ്യൻ എന്ന് പറഞ്ഞാൽ കച്ചവടം ചെയ്ത്, കൃഷി ഗോരക്ഷ വാണിജ്യം, കൃഷി ചെയ്ത് അല്ലെങ്കിൽ കച്ചവടങ്ങൾ ചെയ്ത് പശുക്കളെ നോക്കിക്കൊണ്ട് ആ ഒരു വാണിജ്യ വ്യവസായം നടത്തുന്നവരെയാണ് വൈശ്യൻ എന്ന് വിളിക്കുന്നത്. ഇത് മൂന്നിലും പെടാത്ത മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യുന്നവരെ ശൂദ്രൻ എന്ന് വിളിക്കുന്നു. അതായത് ഓരോരുത്തർക്കും അവർ ഏത് കുടുംബത്തിൽ ഏത് വീട്ടിൽ ജനിച്ചു എന്നല്ല ഇവിടെ പ്രധാനം, ഏത് ഗുണമാണ് ഉള്ളത്, ഏത് കർമ്മം ചെയ്യാനാണ് താല്പര്യം, അതനുസരിച്ചാണ് ഈ ചാതുർവർണ്ണ്യം ഭഗവാൻ സൃഷ്ടിച്ചത്. പക്ഷെ ഈ കലിയുഗത്തിന്റെ പ്രഭാവം മൂലം അത് ജാതി വ്യവസ്ഥയായിട്ട് നമ്മൾ മാറ്റി എന്ന് മാത്രം, അല്ലാതെ അത് ഒരിക്കലും ജാതി വ്യവസ്ഥയല്ല എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഇത് സൃഷ്ടിച്ചു, പക്ഷെ എങ്കിലും ഭഗവാൻ ഈ കർമ്മത്തിൽ നേരിട്ട് ഇടപെടുന്നില്ല. ഇതെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചത് നമ്മൾ ജനങ്ങൾക്ക് അതുവഴി പ്രവർത്തിച്ച് നമ്മൾ പരിശുദ്ധരായി നമ്മുടെ കർമ്മം, ഈ 4 വിഭാഗത്തിലും പെട്ടവർ അവരവരുടെ കർമ്മങ്ങൾ പരിശുദ്ധമായി കൊണ്ട് ചെയ്ത് സ്വയം പരിശുദ്ധരാകുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെയൊരു 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോൾ ഭഗവാന്റെ ഈ അവ്യയമായ അവസ്ഥയെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചു, നമ്മൾ ജീവാത്മാക്കൾക്കെല്ലാം ധരിക്കുവാൻ അവസരം നൽകി. ഇങ്ങനെയുള്ള പ്രവർത്തികളെല്ലാം ഭഗവാന്റെ ശക്തി മൂലം ഭഗവാൻ ചെയ്താലും അതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. നമ്മളെ പോലെ ഭൗതികമായിട്ടല്ല അദ്ദേഹം ഇരിക്കുന്നത്. അതുകൊണ്ട് ഭൗതികമായ ഒരു ശരീരമോ ചിന്താഗതിയോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഭൗതിക ശരീരം എടുത്ത് ഭൗതികമായ രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം നമ്മളെ ബാധിക്കുന്നു. ഇനി 34ാമത്തെ ശ്ലോകമായി ഇവിടെ പറഞ്ഞിട്ടുള്ളൂ, അതുവരെയുള്ളത് വായിച്ചു പോകാം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരവിമോക്ഷഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ, മോക്ഷം പ്രാപിച്ചവർ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. അപ്പോൾ ഈ ജ്ഞാനം അല്ലെങ്കിൽ ഭഗവാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്നും നമുക്ക് സ്വയം പുസ്തകങ്ങൾ വായിച്ച് പരിശീലിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, പൂർവികർ, നമ്മുടെ പൂർവികർ ഋഷിമാരെല്ലാവരും ഇതേപോലെ ഭഗവാനെ കുറിച്ച് സത്യം മനസ്സിലാക്കിക്കൊണ്ട് അവർ മോക്ഷം പ്രാപിച്ചു. അതുകൊണ്ട് നമ്മളും അവരുടെ കാലടികളെ പിന്തുടർന്ന്, അതായത് ആ പരമ്പരയിൽപ്പെട്ടവരെ ആശ്രയിച്ചുകൊണ്ട് അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് അവരുടെ ഉപദേശത്തിനനുസരിച്ച് പ്രവർത്തിച്ച് നമുക്കും പരിശുദ്ധരായി മുക്തി നേടാമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. കാരണം എന്താണ്? കർമ്മം എന്താണ്? കർമ്മം എങ്ങനെ പ്രവർത്തിക്കുന്നു? കർമ്മത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ട്? ആ കർമ്മം നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കുവാനുള്ള കഴിവില്ല. അത് ഒരാചാര്യൻ മുഖേന നമ്മൾ മനസ്സിലാക്കണമെന്ന് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നു. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഃ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഞാൻ ഇനി വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യേണ്ടത് വിശ്വാസ്യരായ മുൻകാലത്തെ ഭക്തരെ മാതൃകയാക്കിക്കൊണ്ടാണ് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് സ്വാഭീഷ്ടം പോലെ ചെയ്തുകൂടാ എന്നതിനെ പറ്റി അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. അതായത് കർമ്മം എന്നുള്ളത് അത്രയേറെ ഗഹനമാണ്, രഹസ്യമാണ്. നമുക്കത് സ്വയം മനസ്സിലാക്കുവാൻ സാധ്യമല്ല.
അതുകൊണ്ട് ഭഗവാന്റെ ഭക്തരായ മുക്തി നേടിയ ആചാര്യന്മാരുടെ പക്കൽ നിന്ന് വേണം നമ്മൾ അതിനെക്കുറിച്ചുള്ള ഉപദേശങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിവരം തേടുവാനായിട്ട്. അങ്ങനെ ജ്ഞാനം കരസ്ഥമാക്കി കർമ്മഫലം അനുഭവിക്കാത്ത തരത്തിൽ കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ മുക്തി നേടുവാനായിട്ട് പരിശ്രമിക്കണം. കർമ്മണോ ഹ്യഭിബോധവ്യം ബോധവ്യം ച വികർമ്മണഃ കർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതിഃ. അപ്പോൾ 3 വിധത്തിലുള്ള കർമ്മങ്ങളുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ദൈനംദിന നമുക്ക് വിധിച്ചിട്ടുള്ള കർമ്മം. വികർമ്മം എന്ന് പറഞ്ഞാൽ നിഷിദ്ധ കർമ്മങ്ങൾ, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളുണ്ട്. അധർമ്മം, അതിനെയാണ് വികർമ്മം എന്ന് പറയുന്നത്. അകർമ്മം എന്ന് പറഞ്ഞാൽ എങ്ങനെ കർമ്മം ചെയ്താൽ നമുക്ക് മുക്തി നേടാം, കർമ്മഫലം ബാധിക്കാത്ത വിധത്തിലുള്ള കർമ്മം, അതിനെ അകർമ്മം എന്ന് പറയുന്നു. അങ്ങനെ ഈ 3 തരത്തിലുള്ള കർമ്മങ്ങളുണ്ട്. ഇവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അത് നമുക്ക് സ്വയം വായിച്ച് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഒരാചാര്യരിൽ നിന്ന് തന്നെ അതിനെക്കുറിച്ച് കേട്ട് മനസ്സിലാക്കണം. ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ ഒരാൾ കാര്യമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. കർമ്മം, പ്രതികർമ്മം, വികലമായ കർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ സ്വയം വിശകലനം ചെയ്യണം. പ്രയാസമുള്ളതാണ് ഈ വിഷയം. കൃഷ്ണാവബോധത്തെ കുറിച്ചും തദനുസൃതങ്ങളായ പ്രവർത്തനങ്ങളെ കുറിച്ചും മനസ്സിലാക്കാൻ ഒരാൾ പരമപുരുഷനുമായുള്ള തന്റെ ബന്ധം എന്ത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആചാര്യനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ ഉപദേശങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചാൽ അത് മാത്രം മതി. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ആചാര്യന്റെ, ഭഗവാന്റെ ഭക്തനായ ഒരു ആചാര്യനിൽ നിന്ന് നമ്മൾ നേരിട്ട് മനസ്സിലാക്കണമെന്ന്. കർമ്മണ്യകർമ്മയഃ പശ്യേത് അകർമ്മണീ ച കർമ്മയഃ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്തഃ കൃഷ്ണകർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം. എന്ത്? കർമ്മത്തിൽ അകർമ്മത്തെയും, നമ്മുടെ ദൈനംദിന കർമ്മങ്ങൾ, നമുക്ക് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അത് അകർമ്മമായിട്ട് ചെയ്യണമെന്ന്. എങ്ങനെയാണ് അകർമ്മമായിട്ട് ചെയ്യുക? കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാത്ത തരത്തിൽ നമ്മൾ എങ്ങനെ ചെയ്യണം? ഭക്തിവൃതമായ, ഭഗവത് അർപ്പിതമായ പ്രവർത്തനങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിഷ്കാമനായിട്ട്, ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യാം. അല്ലെങ്കിൽ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട്, അതിന്റെ ഫലം നമുക്ക് ആശയില്ലാതെ ഫലമെല്ലാം ഭഗവാന് കൊടുത്തുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ട എന്നുള്ളത് കൊണ്ട് അത് അകർമ്മമായിട്ട് മാറുന്നു. ഇനി അകർമ്മത്തിൽ കർമ്മത്തെ കാണുക എന്ന് പറഞ്ഞാൽ കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുക. ജ്ഞാനികൾ, യോഗികൾ അവരെല്ലാം എന്ത് ചെയ്യുന്നു? ജീവാത്മാവിനെ പരിശുദ്ധിയിലേക്ക് ഉയർത്തണമെന്നുണ്ടെങ്കിൽ ആ ഇന്ദ്രിയ സുഖഭോഗങ്ങളെയെല്ലാം ഉപേക്ഷിക്കണം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരിക്കുമ്പോൾ, നമുക്ക് ആ ഗാർഹ്യസ്ഥ ജീവിതത്തിലെല്ലാം ഇരിക്കുമ്പോൾ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടി വരും. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അങ്ങനെയുള്ള കർമ്മങ്ങളെ തന്നെ നിർത്തുന്നു. അതായത് ഭൗതിക സുഖഭോഗത്തിന് വേണ്ടിയുള്ള, ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ, കാമ്യകർമ്മങ്ങളെ നിർത്തിക്കൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാത്ത വിധത്തിൽ അവർ പ്രവർത്തിക്കുന്നു. അതിനെ അകർമ്മത്തിൽ തന്നെ കർമ്മത്തെ കാണുക എന്ന് പറയുന്നു. അതായത് കർമ്മമേ ചെയ്യുന്നില്ല, കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുക. അതുവഴി പ്രതികരണമില്ലാത്ത കർമ്മത്തെ അവർ ചെയ്യുന്നു എന്ന്. യസ്യ സർവേ സമാരംഭാഃ കാമസങ്കല്പവർജിതാഃ ജ്ഞാനാഗ്നിദർഗകർമാണം തമാഹു പണ്ഡിതം ബുധാഃ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് വിളിക്കാം. അപ്പോൾ അദ്ദേഹമാണ്, ഇനി ഒരുപാട് ശ്ലോകങ്ങളിൽ ജ്ഞാനി എല്ലാം വരും. അപ്പോൾ ജ്ഞാനി എന്ന് പറഞ്ഞാൽ അയാൾ ആധ്യാത്മികമായ ജ്ഞാനം സമ്പാദിക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്നയാളാണ്. അയാൾ ഇന്ദ്രിയ സുഖങ്ങളെ അപ്പാടെ നിർത്തുന്നു. കാരണം ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ബന്ധനത്തിലാക്കപ്പെടുന്നു, കർമ്മഫലം അനുഭവിക്കണം. അതുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കാത്ത, ആഗ്രഹിക്കാത്ത ഒരാളാണ് ജ്ഞാനി. ജ്ഞാനാഗ്നിയിൽ, അതായത് ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട്, ആധ്യാത്മികമായ ജ്ഞാനം ലഭിച്ചത് കൊണ്ട് കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അദ്ദേഹത്തിന് അതുകൊണ്ട് കർമ്മഫലം ഇല്ല. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ.
തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവൻ ആപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ഭഗവാൻ പറയുന്നു. മനസ്സിനെയും ബുദ്ധിയെയും ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് കാമ്യകർമ്മങ്ങൾ ഒന്നും ചെയ്യാതെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന പ്രവർത്തികൾ മാത്രം ചെയ്ത് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുക. അങ്ങനെ വരുന്ന അത് കാരണം കാമ്യകർമ്മങ്ങൾ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തത് കൊണ്ട് നമുക്ക് കർമ്മഫലം ഏൽക്കേണ്ടി വരുന്നില്ല. എതിർച്ചാലാപ സന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനനിബധ്യതേ. അങ്ങനെയുള്ള ജ്ഞാനിക്ക് താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അങ്ങനെ ഭൗതിക പ്രകൃതിയുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങി നിബന്ധനകൾക്ക് വഴങ്ങി പ്രവർത്തിക്കാതെ സ്വന്തം കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതെ കർമ്മഫലങ്ങളെല്ലാം നീങ്ങി ആധ്യാത്മികമായ ജ്ഞാനം സമ്പാദിച്ച ഒരാളുടെ പ്രവർത്തനങ്ങൾ, അയാൾ ചെയ്യുന്ന കർമ്മങ്ങൾ എല്ലാം അതീന്ദ്രിയമായി തീരുന്നു, ദൈവികമായി തീരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഒന്നിലും ആശയില്ല, ആധ്യാത്മികമായ ജ്ഞാനം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവ് ആ ജ്ഞാനം ലഭിച്ചത് കൊണ്ട് പൂർണ്ണമായും സ്വതന്ത്രനാണ്, പരിശുദ്ധനാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ത് കർമ്മം ചെയ്താലും അത് ദൈവികമായി തീരുന്നു. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാബുധം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മ കർമ്മ സമാധിനാം. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തത് കൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവം ഉള്ളവയാണ്. അങ്ങനെയുള്ള ആത്മീയ സ്വഭാവത്തിലേക്ക്, ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്ന ഒരാൾ പ്രവർത്തിക്കുന്നതും അയാൾ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും എല്ലാം ദൈവികമായിട്ട് തീരുന്നു. കാരണം അയാളുടെ ശരീരം ഉൾപ്പെടെ ദൈവികമായി മാറുന്നു. കാരണം അവിടെ കർമ്മഫലമെല്ലാം നീങ്ങി പരിശുദ്ധനായ വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരവും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും അദ്ദേഹം പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും എല്ലാം ആത്മീയമായിട്ട് തീരുന്നു എന്ന്. ഇനി അടുത്ത 5-6 ശ്ലോകങ്ങളിൽ ഓരോരുത്തരും ആ ആത്മജ്ഞാനത്തിന് വേണ്ടി എങ്ങനെ പരിശ്രമിക്കുന്നു, എന്തെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ചിലർ പറയുന്നു, ഇപ്പോൾ നമ്മൾ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു, കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ അതീന്ദ്രിയമായ ആ ജ്ഞാനം ലഭിക്കുവാനായിട്ട് ഓരോരുത്തരും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ശ്ലോകങ്ങളാണ് അടുത്ത 4-5 ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ദൈവമേവാപരേ യജ്ഞം യോജിനഃ പര്യുപാസതേ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്വതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. ശ്രോത്രാദീനിന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ചിലർ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. സർവാണീന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തദാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയഃ സംശ്രിതവ്രതാഃ. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. അതായത് ചിലർ തങ്ങൾ സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം ദാനം ചെയ്യുന്നവരുണ്ട്. എന്തിനായിട്ടാണത്? ആ സ്വത്തുക്കൾ സമ്പാദിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കർമ്മഫലത്തെ നമ്മൾ ശേഖരിച്ചു കാണണം.
ആ കർമ്മഫലം ഇല്ലാതാക്കണമെങ്കിൽ ആ നമ്മൾ സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം നമ്മൾ വിതരണം ചെയ്യണം. അങ്ങനെ അനാഥാലയത്തിന് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഉണ്ടാക്കുവാൻ അങ്ങനെ പല പല പ്രവർത്തനങ്ങൾക്കായി നമ്മൾ ദാനം ചെയ്യുന്നവരുണ്ട്. അതും ഒരു തരത്തിൽ നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുന്നു, നമ്മളെ പരിശുദ്ധരാക്കുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നവരുണ്ട്. അഷ്ടാംഗയോഗ പരിശീലനത്താലും അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യയനത്താലും ഈ അവസ്ഥ ആത്മജ്ഞാനത്തെ സ്വീകരിക്കുവാനായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനഗതി രുദ്ധ്വാ പ്രാണായാമപരായണാഃ അപരേ നിയതാഹാരാഃ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസ നിരോധനം ചെയ്ത്, അതായത് പ്രാണായാമം ചെയ്തുകൊണ്ട് ആത്മജ്ഞാനത്തെ സ്വയം പരിശുദ്ധരാകുവാനായിട്ട് ശ്രമിക്കുന്നവരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞക്ഷമിത കൽമഷാഃ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മസനാതനം. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഇങ്ങനെയെല്ലാം സ്വയം ഒരു നിയന്ത്രണം വരുത്തിയിട്ട് സ്വയം പരിശുദ്ധരാകുവാൻ ശ്രമിക്കുന്നവർ, അവരെ കുറിച്ച് ഭഗവാൻ പറയുകയാണ്, യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്നവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അങ്ങനെ സ്വയം പരിശുദ്ധരായി കഴിഞ്ഞാൽ അവർക്ക് പരംധാമത്തിലേക്ക് പോകുവാൻ സാധിക്കും. ന്യായം ലോകോസ്യ യജ്ഞസ്യ കുതോന്യ കുരു സത്തമ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാൻ ആകില്ല. ഏവം ബഹുവിധ യജ്ഞ വിദദാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്യതാൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. ഈ പല വിധത്തിലുള്ള യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്ന് ഉളവായതാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ യജ്ഞങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രവൃത്തി, നമ്മൾ ഓരോരുത്തരും, അപ്പോൾ അവിടെ പറഞ്ഞതെല്ലാം ഓരോരുത്തരും ഓരോ പ്രവൃത്തികൾ ചെയ്ത് അതുവഴി ഭഗവാനെ പ്രസാദിപ്പിക്കുവാൻ സന്തോഷിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടവരാണ്. അവരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ ഇവിടെ യജ്ഞം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും ഓരോ വിധത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ എല്ലാം കർമ്മങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്ന് പറയുന്നു. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. അതായത് നമ്മുടെ കർമ്മത്തെ നമ്മൾ പരിശുദ്ധീകരിക്കണം. കർമ്മം എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പ്രധാനം. കർമ്മം പരിശുദ്ധമായ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് വഴി അത് ഭഗവാന്റെ പ്രീതിക്കുള്ള യജ്ഞമായിട്ട് മാറുന്നു. അങ്ങനെ ഭഗവാന്റെ സന്തോഷത്തോടു കൂടി നമുക്ക് സ്വയം പരിശുദ്ധരാകുവാനായിട്ട് സാധിക്കുന്നു. ഈ എല്ലാ യജ്ഞങ്ങളിലും വെച്ച് ഭഗവാൻ പറയുന്നു, ശ്രേയാൻ ദ്രവ്യമയാദ് യജ്ഞ ജ്ഞാനയജ്ഞഃ പരന്തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ദ്രവ്യയജ്ഞത്തെക്കാൾ, അതായത് നമ്മളുടെ സ്വത്തിനെ നമ്മൾ ദാനം ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠം ഏതാണ്? ജ്ഞാനയജ്ഞമാണ് എന്ന് പറയുന്നത്. അതായത് ജ്ഞാനം, അറിവ് സമ്പാദിച്ച്, ആധ്യാത്മികമായ ജ്ഞാനം സമ്പാദിച്ച് അതുവഴി കർമ്മങ്ങൾ ചെയ്യുക. എങ്ങനെ നമുക്ക് മുക്തി നേടാം എന്നുള്ള അറിവ് സമ്പാദിച്ച് ആ അറിവിന്റെ ബലത്താൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കർമ്മഫലത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുന്നു. കാരണം നമ്മൾ സ്വത്തെല്ലാം ദാനം ചെയ്യുമ്പോൾ അത് ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് എന്നുള്ള ഒരു ചിന്തയിൽ നമ്മൾ ദാനം ചെയ്തില്ലെങ്കിൽ അതിന്റെ കർമ്മഫലം നമുക്ക് ഏൽക്കേണ്ടി വരും. അതുകൊണ്ട് ആ എല്ലാ യജ്ഞങ്ങളെക്കാട്ടിലും ശ്രേഷ്ഠം ജ്ഞാനയജ്ഞമാണ് എന്ന് ഭഗവാൻ പറയുന്നു. സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അപ്പോൾ ആ ദിവ്യജ്ഞാനം സമ്പാദിക്കാതെ നമ്മൾക്ക് കർമ്മം പരിശുദ്ധമാക്കുവാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ആ ജ്ഞാനം സമ്പാദിക്കാനും നമ്മുടെ കർമ്മവും പരിശുദ്ധമാക്കേണ്ടതുണ്ട്. അപ്പോൾ രണ്ടും ഒരുമിച്ച് ചേർന്നിരിക്കുന്നു. നമ്മുടെ പ്രവർത്തികൾ പരിശുദ്ധമായാൽ നമ്മൾ പരിശുദ്ധരായിക്കൊണ്ട് പിന്നീട് ആ ജ്ഞാനം നമുക്ക് സമ്പാദിക്കുവാൻ സാധിക്കുന്നു. ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് പൂർണ്ണമായിട്ടും നമുക്ക് ആ ജീവാത്മാവിനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയർത്തുവാനും സാധിക്കുന്നു. അപ്പോൾ ആ ജ്ഞാനം ലഭിക്കുവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോൾ ഒരു ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് സത്യം മനസ്സിലാക്കുവാൻ ശ്രമിക്കണം. ആ ഗുരു എങ്ങനെയുള്ളയാളായിരിക്കണം? സ്വയം ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാളായിരിക്കണം. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് സത്യത്തെ മനസ്സിലാക്കുവാനായിട്ട്
നമുക്ക് സാധിക്കും. അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ച് അറിയുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? യജ്ഞാത്വാന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യ ശേഷേണ ദൃശ്യസ്യാത്മന്യഥോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് ബോധ്യമാകും. അപ്പോൾ അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറാൻ സാധിക്കുന്നു. കാരണം എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമായ ജീവാത്മാക്കളാണ് എന്നുള്ള അറിവ് നമുക്ക് ഉണ്ടാകുന്നു. അവരെല്ലാവരും, നമ്മൾ എല്ലാവരും ഭഗവാന്റേതാണ്. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ വസ്തുക്കളല്ല, ഭഗവാന്റെ അംശമാണ് എന്നുള്ള അറിവ് നമ്മിൽ ഉണ്ടാകുന്നു. അങ്ങനെ മായയിൽ നിന്ന് മോചനം നേടുവാനായിട്ട് സാധിക്കുന്നു. അഭിഛേദസി പാപേഭ്യഃ സർവേഭ്യഃ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സഞ്ചരിക്കുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ എത്രമാത്രം ജന്മങ്ങളിലെ കഠിനമായ പാപകർമ്മഫലങ്ങൾ നമ്മിൽ ഉണ്ടെങ്കിൽ കൂടെ ഈ അതീന്ദ്രിയമായ ജ്ഞാനം സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ പാപകർമ്മങ്ങളെ എല്ലാം നമുക്ക് നീക്കുവാൻ സാധിക്കും. അങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ, ഈ ഭൗതിക ജീവിതത്തെ തരണം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. യഥൈതാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നിഹി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അതായത് ആ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ, അതീന്ദ്രിയമായ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല പല ജന്മങ്ങളിലെയും കർമ്മഫലത്തെ എല്ലാം ആ ജ്ഞാനം കൊണ്ട് നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുന്നു. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത് സ്വയം യോഗ സംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ പെട്ടെന്നൊന്നും ആ ജ്ഞാനം നമുക്ക് വരാൻ സാധ്യതയില്ല. കാരണം അനേക ജന്മങ്ങളിലെ കർമ്മഫലം നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഭഗവാന്റെ സേവകൾ ചെയ്ത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ആ ആധ്യാത്മികമായ ജീവനത്തെ നമ്മൾ തുടങ്ങണം. ദിവസവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭാഗവതം, ഭഗവത്ഗീത മുതലായവ നമ്മൾ തുടരെ ദിവസവും വായിക്കുന്നത് മൂലം ആ ക്രമേണ ആ നമ്മുടെ കർമ്മഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാനും കുറച്ച് കൊണ്ടുവരാനും ക്രമേണ ഇല്ലാതാക്കുവാനും സാധിക്കും. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ആ ഭഗവാൻ ഉപദേശിക്കുന്ന ഈ ജ്ഞാനത്തെ നമുക്ക് പൂർണ്ണമായിട്ടും സ്വീകരിക്കുവാനായിട്ട് സാധിക്കുന്നു. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. അപ്പോൾ ഈ ജ്ഞാനം സ്വീകരിക്കുവാനും ഒരു കണ്ടീഷൻ ഉണ്ട്. ഭഗവാൻ പറയുന്നു, ശ്രദ്ധാവാൻ, ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക്, ആ ഭഗവാൻ പറയുന്ന ഉപദേശങ്ങളിൽ വിശ്വാസമുള്ളവർക്ക് അവർക്ക് ഈ ജ്ഞാനം ലഭിക്കുവാനായിട്ട് വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്ന്. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യ ജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി ലഭിക്കുന്നു. കൃഷ്ണനിൽ ദൃഢവിശ്വാസമുള്ള ഒരാൾക്ക് കൃഷ്ണാവബോധത്തിലുള്ള ജ്ഞാനം നേടാവുന്നതാണ്. അപ്പോൾ ആ പ്രധാനമായിട്ട് വേണ്ടത് ഭഗവാന്റെ ഉപദേശങ്ങളിൽ വിശ്വാസം. അജ്ഞശ്ച ശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പോൾ ഭഗവാനെ വിശ്വസിക്കാത്ത ഒരാൾക്ക് ഈ ജ്ഞാനം കരസ്ഥമാക്കാൻ സാധ്യമല്ല എന്ന്. കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിൽ വിശ്വാസമില്ല. ഭഗവാൻ പറയുന്നതിനോട് വിശ്വാസമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അതനുസരിച്ച് പ്രവർത്തിക്കുന്നത്? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് മുക്തി നേടുവാനായിട്ട് സാധിക്കുകയില്ല. യോഗസന്യസ്ത കർമാണം ജ്ഞാന സഞ്ചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്ദിതനഞ്ജയ. തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോൾ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ
ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച് ആത്മാവിന് തന്റെ ഈ ശരീരത്തിന്റെ ഉള്ളിലാണെങ്കിൽ കൂടെ ആത്മാവിന് സ്വയം ബോധം വരുന്നു, താൻ ഭഗവത് അംശമായ ജീവാത്മാവാണ്. ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു ശരീരം ലഭിച്ച് അതിനുള്ളിൽ ബന്ധനസ്ഥനാണ്. അങ്ങനെയുള്ള ആധ്യാത്മിക ജ്ഞാനം സ്വയം ജീവാത്മാവിന് ലഭിക്കുന്നു. ആ ശരീരത്തിന്റെ ഉള്ളിലാണെങ്കിൽ കൂടെ ജീവാത്മാവിന് വേറിട്ട് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നു. ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള ഓർമ്മ വരുന്നു. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനത്താൽ തന്റെ സ്വന്തം സ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ആ ജീവാത്മാവിന് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ട് സ്വയം ഒരു ആധ്യാത്മിക ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ ശരീരം ചെയ്യുന്ന ഒരു കർമ്മവും ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പോൾ അർജുനന് ഉണ്ടായ സംശയം, തന്റെ ബന്ധുമിത്രാദികളെ വധിക്കുന്നത് ശ്രേയസ്കരമാണോ? അവർ തന്റെ ബന്ധുമിത്രാദികളല്ലേ, അതുമൂലം തനിക്ക് പാപം ലഭിക്കുകയില്ലേ എന്നെല്ലാമായിരുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ കർമ്മയോഗവും ജ്ഞാനയോഗവും ഉപദേശിക്കുന്നു. അതായത് ആധ്യാത്മികമായ ജ്ഞാനം നിഷ്കാമനായിട്ട് തന്റെ കർത്തവ്യം നിർവഹിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മത്തിന്റെയും ഫലം നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ള ജ്ഞാനമാണ് അർജുനന് ഭഗവാൻ ഉപദേശിച്ചത്. അതുവഴി എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ആധ്യാത്മിക ജ്ഞാനത്തെയും വളർത്തുവാനും ആ ശരീരത്തെ പരിശുദ്ധമാക്കുവാനും അതുവഴി ജീവാത്മാവിനെ മോചിപ്പിക്കുവാനും മുക്തിയിലേക്ക് നയിക്കുവാനും സാധിക്കുന്നു. അങ്ങനെയുള്ള ആധ്യാത്മികമായ ജ്ഞാനം കരസ്ഥമാക്കുവാനാണ് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നത്. അതിനാ വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ കർമ്മങ്ങൾ, നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ കർത്തവ്യമായിട്ട് അനുഷ്ഠിക്കുക. കർമ്മത്തിന്റെ ഫലങ്ങളെ നമ്മൾ ആഗ്രഹിക്കരുത്. കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കുക. ഒന്നുകിൽ ഭഗവാൻ അർപ്പിക്കുക, അല്ലെങ്കിൽ അതിനെ ആഗ്രഹിക്കാതിരിക്കുക. അതുവഴി നമുക്ക് സ്വയം പരിശുദ്ധരാകുവാനും ആധ്യാത്മികമായ ജ്ഞാനം സമ്പാദിക്കുവാനും സാധിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും